കോൺഗ്രസ് സംഘടിപ്പിക്കുന്ന ഫലസ്തീൻ ഐക്യദാർഢ്യ റാലി ഇന്ന് കോഴിക്കോട് കടപ്പുറത്ത് നടക്കുകയാണ്. യു ഡി എഫിലെ ഘടകകക്ഷി നേതാക്കളും മത സാമുദായിക സംഘടനാ പ്രതിനിധികളും പങ്കെടുക്കുന്ന റാലിയിൽ ഡോക്ടർ ശശി തരൂർ എം പിയും പങ്കെടുക്കുന്നുണ്ട്. പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് ആര്യാടൻ ഷൗക്കത്തിന് വിലക്കുണ്ട്. വിവരങ്ങളുമായി ഹാഷ്മി താജ് ഇബ്രാഹിം കോഴിക്കോട് നിന്ന് ചേരുകയാണ്. ഹാഷ്മി, രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന ഒരു പരിപാടിയാണ്, ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ ഉണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് മുമ്പിലുണ്ട്. ഒരുക്കങ്ങളൊക്കെ ഏത് തരത്തിലാണ്, നേതാക്കളൊക്കെ എന്താണ് അതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കുന്നത്? ശശി തരൂരും ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. വാർത്തയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പങ്കുവെക്കാം. ഒപ്പം തന്നെ കമൻറ്റ് ബോക്സിൽ ഒരുപാട് പ്രേക്ഷകർ ഹാഷ്മി എവിടെ എന്നുള്ള ചോദ്യം ചോദിക്കുന്നുണ്ട്. അതിനുള്ള അവർക്കുള്ള ഒരു മറുപടി കൂടി ഹാഷ്മി. ആദ്യം പ്രേക്ഷകർക്കുള്ള മറുപടി തന്നെയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഞാൻ കോഴിക്കോടാണ്. ഇന്ന് കോൺഗ്രസിൻ്റെ പലസ്തീൻ ഐക്യദാർഢ്യ റാലി നമ്മൾ ഇന്നലെ സി പി എം നവകേരള സദസ്സ് റിപ്പോർട്ട് ചെയ്തിട്ട് അങ്ങനെ നമ്മൾ ഒന്ന് രണ്ട് ഔട്ട്ഡോർ ഇവൻറ്റുകളുമായി ഔട്ട്ഡോർ എന്താണ് വാർത്താ റിപ്പോർട്ടിംഗ് പുറത്തേക്ക് ഇറങ്ങിയതാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിൽ അധികം വയ്യാതെ പെട്ടെന്ന് തന്നെ പരമാവധി നാളെ തന്നെ എത്തുന്നതായിരിക്കും എന്ന് പ്രേക്ഷകർക്ക് ഉറപ്പ് നൽകുകയുമാണ്. പിന്നെ നേരത്തെ റീത്തി ചോദിച്ച ഇവിടുത്തെ ഈ പരിപാടി, റീജിത്തം ഈ പറയുന്ന ഹമാസും ഇസ്രായേലും തമ്മിൽ ഒരു ധാരണയുണ്ടാക്കി 4 ദിവസത്തെ വെടിനിർത്തൽ എന്നൊക്കെ പറയുമ്പോൾ പോലും 14,632 പലസ്തീനികൾ അവിടെ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ വരുന്ന കണക്ക്. അതിൽ 6,000 കുഞ്ഞുങ്ങളാണ്. അങ്ങനെ പലസ്തീൻ ഒരു നരമേധ കാലത്താണ് ഇവിടെ കോൺഗ്രസിൻ്റെ, കുറച്ച് വൈകിയാണെങ്കിൽ കൂടിയും കോൺഗ്രസിൻ്റെ പലസ്തീൻ ഐക്യദാർഢ്യ റാലി ഈ കോഴിക്കോട് കടപ്പുറത്ത് നടക്കാൻ പോകുന്നത്. 600,000 പേർ ഇവിടേക്ക് എത്തും, 600,000+ പേർ ഇങ്ങോട്ടേക്ക് എത്തുമെന്നുള്ളതാണ് കോൺഗ്രസ് പ്രവർത്തകരുടെ, കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ പ്രതീക്ഷ. അവിടെ കടൽ ഇരമ്പുന്നത് പോലെ ഇവിടെ ഒരു മനുഷ്യ മഹാസമുദ്രം ഇരമ്പും എന്ന് പറയുകയായിരുന്നു നമ്മുടെ രാവിലെ ഡി സി സി അധ്യക്ഷൻ കെ പ്രവീൺകുമാർ. എന്തായാലും അത് എത്തും കാര്യം, പലസ്തീൻ വല്ലാത്തൊരു വൈകാരിക പ്രശ്നമാണ്, പലസ്തീൻ വല്ലാത്തൊരു വേദനയാണ്, അത് ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയമായ മതാതീതമായ ഒരു വേദനയാണ്. അതുകൊണ്ട് രാഷ്ട്രീയാതീതമായി തന്നെ ആളുകൾ ഇങ്ങോട്ടേക്ക് കോഴിക്കോട് കടപ്പുറത്തേക്ക് പലസ്തീൻ്റെ വേദനയ്ക്ക് ഐക്യദാർഢ്യമായി എത്തും എന്നുള്ളതാണ് പ്രതീക്ഷ. പിന്നീടാണ് അതിലെ രാഷ്ട്രീയം. റീത് നേരത്തെ പറഞ്ഞതുപോലെ ശശി തരൂർ എം പി ഇവിടെയാണ്, ഈ കോഴിക്കോട് കടപ്പുറത്ത് നടന്ന ഇതേ ലീഗിൻ്റെ റാലിയിലാണ് ഹമാസ് വിരുദ്ധ പ്രസ്താവന, അത് ഇസ്രായേൽ അനുകൂലമെന്ന് വ്യാഖ്യാനിക്കപ്പെട്ടതും അത് വലിയ പ്രശ്നമായതും. അതേ കടപ്പുറത്തേക്ക് തരൂർ എത്താൻ പോകുന്നു റീജിത്ത്. നമ്മളോട് നിഖിലിനോട് തരൂർ പറയുന്നുണ്ട് പലസ്തീനിലെ ദുരിതങ്ങളെക്കുറിച്ച് സംസാരിക്കാനാണ് താല്പര്യം എന്ന് പറയുന്നുണ്ടെങ്കിൽ കൂടിയും ഹമാസ് ഭീകരവാദ പ്രസ്ഥാനമാണ് എന്ന് തരൂർ പറയുന്നതിന് അദ്ദേഹം തിരുത്തി പറയുമോ അത് ഇവിടെ ആവർത്തിക്കുമോ എന്നൊക്കെയുള്ള കാര്യം കോഴിക്കോട് കടപ്പുറത്തിൻ്റെ ആകാംക്ഷകളിൽ ഒന്നാണ്. അതോടൊപ്പം തന്നെ തരൂരിൻ്റെ ആ റാലി ആ പരാമർശം എടുത്തുകൊണ്ടാണ് കോൺഗ്രസിന് മൊത്തത്തിൽ ഇസ്രായേൽ അനുകൂല നിലപാടാണ് എന്ന് സി പി എമ്മിൻ്റെ വ്യാപകമായ പ്രചരണം നമ്മൾ കണ്ടു. അതിനുള്ള രാഷ്ട്രീയ മറുപടി എന്നതുകൂടി കോഴിക്കോട് കടപ്പുറത്തെ ഈ റാലിയിൽ എന്തായാലും സി പി എം ഉദ്ദേശിക്കുന്നുണ്ട്. അതുമാത്രമല്ല, പല പല കാരണങ്ങളാൽ പല പല കാലങ്ങളിൽ ലീഗിനെ യു ഡി എഫിൽ നിന്ന് കൊത്തിയെടുക്കാൻ, റാഞ്ചി എടുക്കാൻ സി പി എം വട്ടമിട്ട് മറക്കുന്ന ഒരു രാഷ്ട്രീയ കാലത്ത് ഇവിടെ ലീഗിൻ്റെ നേതാക്കളൊക്കെ ഉണ്ട്. സാധുക്കളി തങ്ങളാണ് ഇവിടുത്തെ ഇവിടുത്തെ മുഖ്യ പ്രഭാഷണം. ഇ ടി മുഹമ്മദ് ബഷീർ അടക്കം പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കം പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ഈ വേദിയിലുണ്ട്. അപ്പോൾ കോൺഗ്രസും ലീഗിലും തമ്മിൽ അങ്ങനെ ഇഴപിരിയാൻ കഴിയാത്ത ബന്ധമാണ്. ആരെങ്കിലും വിളിച്ചാൽ പോകാവുന്ന തരത്തിലുള്ള ബന്ധമല്ല അത്. യു ഡി എഫ് അചഞ്ചലമാണ് എന്നുള്ള പ്രഖ്യാപനം കൂടിയാക്കാൻ കോഴിക്കോട് കടപ്പുറത്തെ ഈ റാലി കോൺഗ്രസ് നേതൃത്വം ഉദ്ദേശിക്കുന്നുണ്ട്. അങ്ങനെ രാഷ്ട്രീയമായി പല അർത്ഥങ്ങളിൽ പല രൂപത്തിൽ ഇതിന് പ്രാധാന്യമുണ്ട്. നേരത്തെ ഈ റാലിക്ക് ഇവിടുത്തെ ആദ്യഘട്ടത്തെ അനുമതി നിഷേധിച്ച് പിന്നീട് അനുമതി കിട്ടിയതുമൊക്കെ നമുക്ക് വാർത്തയായതാണ്. പിന്നെ പലസ്തീൻ കേരളത്തിൽ ഒരു മനുഷ്യാവകാശ പ്രശ്നമല്ല, അത് രാഷ്ട്രീയ പ്രശ്നം കൂടിയാണ് എന്നൊക്കെ പറഞ്ഞാൽ പോലും ഇവിടെ റാലി സംഘടിപ്പിക്കുന്നത് പലസ്തീൻ ഐക്യദാർഢ്യവുമായാണ്. പലസ്തീനിലെ 6,000 കുഞ്ഞുങ്ങളുടെ വേദന ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങുക, ഹൃദയത്തിലേക്ക് ഉൾക്കൊള്ളുന്ന മനുഷ്യരൊക്കെയും ഈ കടപ്പുറത്തേക്ക് എത്തിച്ചേരും രാഷ്ട്രീയാതീതമായി. എന്നിട്ട് പലസ്തീനുള്ള ഐക്യദാർഢ്യം, കോഴിക്കോട് കടപ്പുറത്തിൻ്റെ ഐക്യദാർഢ്യം ലോകത്തോട് വിളിച്ചു പറയും എന്നുള്ളതിനാണ് കോൺഗ്രസ് നേതൃത്വ പ്രതീക്ഷ. അതാ ഇവിടെ വേദിയാണ്. വേദിയിൽ എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയാവുകയാണ്. എം കെ രാഘവൻ എം പി ഇവിടെ എത്തിയിട്ടുണ്ട്. ഡി സി സി അധ്യക്ഷൻ കെ പ്രവീൺകുമാർ രാവിലെ മുതൽ തന്നെ ഇവിടെയുണ്ട്. രാവിലെ ഒരു ചെറിയ മഴയുണ്ടായിരുന്നു, ഇപ്പോൾ മഴയൊക്കെ മാറി അന്തരീക്ഷം തെളിഞ്ഞു എന്നാണ് കരുതുന്നത്. വൈകിട്ടത്തേക്ക് മഴ ഉണ്ടാവില്ല. മഴ ഉണ്ടാവില്ലെങ്കിൽ കോഴിക്കോട് കടപ്പുറത്ത് കോഴിക്കോട് കടല് പോലെ മനുഷ്യ മഹാസമുദ്രം വരുമ്പും എന്ന് പറയുകയാണ് കോൺഗ്രസ് നേതൃത്വം. ശരി, ഹാഷ്മി താജ് ഇബ്രാഹിം കോഴിക്കോട്ട് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു.